കടായി ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടർ സ്കോച്ച് ഐസ്ക്രീമിന് വേണ്ടിയിട്ടുള്ള പ്രലൈൻ ഉണ്ടാക്കാം. അത് നമ്മൾ ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ഈ ചൂടായി കിടക്കുന്ന കടായിലിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഉരുക്കും വരെ വെയിറ്റ് ചെയ്യാം. നമ്മളത് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇത് തന്നെ ഇരുന്ന് ഉരുക്കിക്കോളും. സാർ ഇട്ടതിന് ശേഷം സൈഡിലോട്ട് നീക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പോവറായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഉരുകി ഒരു ബ്രൗൺ ഷെയ്ഡ് വരും. ബ്രൗൺ ഷെയ്ഡ് വരുമ്പോൾ നമുക്ക് ബാക്കി ഇട്ട് കൊടുക്കാം. നമ്മുടെ പഞ്ചസാര നല്ലോണം ഉരുകി ഒരു ബ്രൗൺ ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ഈ ബട്ടർ നല്ലോണം ഒന്ന് ഉരുകി വരണം കേട്ടോ. അപ്പോൾ ഇത് ബട്ടർ ഒന്ന് അരിഞ്ഞു തുടങ്ങിയപ്പോൾ നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫ് ആക്കിയായിരുന്നു. ഇനി നമ്മൾ ഇവിടെ എടുത്തേക്കുന്ന കുറച്ച് വറുത്ത കപ്പലണ്ടിയും ബദാമുമാണ്. അപ്പോൾ നമുക്കിത് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 2-3 ടേബിൾ സ്പൂൺ ഉണ്ടാവും. നമ്മളിപ്പോൾ ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചും സെറ്റ് ആക്കാനായിട്ട് വയ്ക്കാം. നമ്മൾ കുറച്ച് നെയ്യ് തടവി വെച്ചിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒന്നും കൂടി അതെടുത്തൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് വീണ്ടും ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് അതിനൊന്ന് ഒരുക്കിയതിന് ശേഷം കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പാൽ ഒഴിച്ചുമ്പോൾ അടിയിൽ കട്ട പോലെ കിടക്കും, അതൊന്നും പ്രശ്നമില്ല. ഇത് തിളച്ചു തുടങ്ങുമ്പോൾ നേരായി വന്നോളും. അപ്പോൾ നമ്മൾ ആ പഞ്ചസാര ലൈനത്തിൻ്റെ കട്ട ചെറുതായിട്ടൊക്കെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ചും കൂടി ഉള്ളു മെൽറ്റ് ആവാനായിട്ട്. ഇത് ആദ്യമേ മെൽറ്റായി തുടങ്ങുമ്പോൾ നമ്മൾ തീ ഒന്ന് കൂട്ടി വെക്കുക. ഒന്നിത്തിരി പെട്ടെന്നൊന്നാവാൻ വേണ്ടി പിന്നെ നമുക്ക് ഒരു ലോ ഫ്ലെയിമിലോട്ടോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലോട്ടോ ആക്കി മാറ്റി നമുക്കിതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കാം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്കിതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമുക്ക് വേണമെങ്കിൽ ഇത് അലിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ബട്ടർ സ്കോച്ച് മിക്സൊക്കെ ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മളെ അതൊന്നും ഇല്ല. ഇപ്പോൾ നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ 2 കവർ പാൽ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. 2 കവർ പാൽ വേണം, അതുണ്ടാക്കി നമ്മൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതിപ്പം നല്ലോണം അലിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ തീ ഓഫ് ആക്കുവാണ്. ഇത് നമുക്കൊന്ന് ഒരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിക്കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ മിക്സ് ഒഴിച്ച് വെച്ചേക്കുമ്പോൾ തന്നെ ഇതൊഴിച്ച് നമ്മൾ പാത്രത്തിലോട്ട് മാറ്റിയപ്പോൾ തന്നെ നമ്മൾ പ്രലൈൻ റെഡി ആയിട്ടുണ്ട്. പ്രലൈൻ നല്ലോണം ഇളകി വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. കുറച്ചും കൂടെ ഒന്ന് ചൂടാറാനുണ്ട്, ഒന്ന് ചൂടാറട്ടെ. ഇതും കുറച്ചുകൂടെ ചൂടാറാനുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ചെയ്യാം. ഇനി പാത്രത്തിലേക്ക് തന്നെയാണ് ചെയ്യുക. നമ്മളിതിലേക്ക് ഒരു 1/2 ഗ്ലാസും ഒരു 2 തവി കൂടുതലും ഉള്ള കുറച്ച് പാലെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. തീ സ്ലിമ്മിലിട്ടേക്കണം കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മൾ ഒന്ന് ഹൈ ഫ്ലെയിമിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുന്നതിന് മുമ്പ് വരെ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളൂ. മറ്റേതിലേക്ക് നമ്മൾ പഞ്ചസാര ഇടുന്നുണ്ടല്ലോ. ഇപ്പം 3 എണ്ണം മതി, നമ്മൾ 3 എണ്ണം ഇടുന്നുള്ളൂ. ഇതൊന്ന് തിളച്ച് തുടങ്ങിയപ്പോൾ തന്നെ നമ്മളിതൊന്ന് സ്ലിമ്മിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പാലെടുത്തിട്ട് അതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ മിക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ചെറുതായിട്ടൊന്ന് കുറുകി തുടങ്ങും. ചെറുതായിട്ടൊന്ന് കുറുകിയാൽ മതി. നമുക്ക് അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കുറുകി വരുമ്പോഴാണ് നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി കിട്ടുന്നത്. ഇതിപ്പം ചൂടായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഭയങ്കരമായിട്ട് തിക്കായി പോവും. നമുക്കൊരു ചെറിയ ഒരു ലൂസ് കൺസിസ്റ്റൻസി, ചെറിയൊരു തിക്ക് കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. നമുക്കൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ നമ്മൾ 2 മിക്സും നല്ലോണം തണുത്തിട്ടുണ്ട്. നല്ലോണം ഒരു അടിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ നല്ലോണം തണുത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയിലേക്ക് ഈ മിക്സിൻ്റെ പകുതി വെച്ച് ഒഴിച്ച് ഒരു ബാറ്റർ പോലെ ആക്കിയെടുക്കാം. ഇത് രണ്ടും നമുക്ക് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മൾ അടിച്ചെടുത്തപ്പോൾ ഇങ്ങനെയാണ് വന്നത്. ഇതിനിപ്പം വലിയ കളറൊന്നുമില്ല, ജസ്റ്റ് ഒരു ചെറിയ കളറേ ഉള്ളൂ. നമ്മൾ എസൻസ് ഒന്നും ആഡ് ചെയ്യാത്തതുകൊണ്ടാണ് വലിയ കളറൊന്നും വരാത്തത്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെയാണ് കളർ വന്നിട്ടുള്ളത്. ഇതിപ്പം ചെറിയ ഒരു കളറേ ഉള്ളൂ, വലിയ കളറൊന്നുമില്ല. നമുക്ക് ഇനിയിപ്പം നല്ല കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിക്കുന്നതിന് ഇടയ്ക്കിടയ്ക്കായിട്ട് കുറച്ച് കുറച്ച് യെല്ലോ കളർ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ കളറൊന്നും ഇതായിട്ട് ആഡ് ചെയ്യുന്നില്ല. നമുക്ക് അടുത്ത സ്റ്റെപ്പിലൂടെ അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അടിച്ചെടുക്കുന്നപ്പം ഇത്രയാണ് നമുക്ക് കിട്ടിയത്. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാം. നമുക്കൊന്ന് ഇതിലേക്ക് നമ്മൾ പ്രലൈൻ ഇട്ട് കൊടുക്കാം. ഇത് ഇത്രയും പ്ലാനാണ് നമുക്ക് ഉണ്ടാക്കിയെടുത്തത്. നമ്മളിവിടെ 2 കവർ പാലിട്ടുകൊണ്ടാണ് ഇത്രയും പ്ലാൻ നമ്മൾ ഉണ്ടാക്കിയത്. നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള നമുക്ക് പ്ലാൻ ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള പ്ലെയിൻ രണ്ടിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് ഓവർ നൈറ്റ് ഫ്രീസ് ചെയ്തെടുക്കാം. രണ്ട് മുള അടച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഓവർ നൈറ്റ് ഫ്രീസ് ചെയ്തതിന് ശേഷം തുറന്ന് കാണിച്ചാൽ. അപ്പോൾ നമ്മൾ ഫ്രീസറിൻ്റെ അകത്ത് നിന്ന് എടുത്തപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഐസ്ക്രീമൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് ഇടാം. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് നമ്മുടെ ഐസ്ക്രീം. അപ്പോൾ ഇതെല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ കമൻ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ മാച്ച് ടൈം ആൻഡ് ടൈം വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെയും ബൈ ബൈ.